സയൻസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് USSമായി ബന്ധപ്പെട്ട ഏഴാമത്തെ പാർട്ട്, അതായത് ആസിഡ്സ് ആൻഡ് ആൽക്കലീസ്, ആസിഡുകളും ആൽക്കലികളും എന്ന മൂന്നാം ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂണിറ്റിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് ആസിഡ് എന്താണ് എന്നാണ്. All acids have sour taste. They change the color of blue litmus paper into red. Ella acidukalum puliriji ullavayanu. Appo endha cheyya, neela litmus paper ne chuvappu niramaakkunu. Okay, idaanu acidinte podu swabhavamayittu nammal parayarullathu. Nammude daily life il nammal upayogikkunna butter milk, more vinegar, tamarind puli, ലെമൺ, ആപ്പിൾ ഇവയിലടങ്ങിയിട്ടുള്ള ആസിഡാണ് കൊടുത്തിട്ടുള്ളത്. മോരിൽ ലാറ്റിക് ആസിഡ്, വിനെഗറിൽ അസറ്റിക് ആസിഡ്, ടാമറിൻ്റെ പുളിയിൽ ടാർട്ടാറിക്, നാരങ്ങയിൽ സിട്രിക് ആസിഡ്, ആപ്പിളിൽ മാലിക് ആസിഡ്, അതുപോലെ ഗ്രേപ്സിൽ ടാർട്ടാറിക് ആസിഡ്, പുളിയിലുള്ള അതേ ആസിഡ് തന്നെയാണ് ഗ്രേപ്സിലും. ടൊമാറ്റോ ഓക്സാലിക് ആസിഡ്, വിനെഗർ അസറ്റിക് ആസിഡ് നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ ഓറഞ്ചിൽ സിട്രിക് ആസിഡ്, തീ ചായയിൽ ടാനിക് ആസിഡ്, സ്റ്റൊമക് ജ്യൂസ് നമ്മുടെ ആമാശയത്തിലുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ്, നമ്മുടെ ഭക്ഷണമൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. അതുപോലെ ഉറുമ്പും തേനീച്ചയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ നല്ല വേദനയുണ്ടാവും അല്ലേ, അത് ആസിഡ് കുത്തിവെക്കുകയാണ്. ഫോമിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡാണ് ഉറുമ്പിൻ്റെയും തേനീച്ചയുടെയും ശരീരത്തിലുള്ളത്. ഓക്കെ, കാര്യങ്ങൾ ഓർത്ത് വെക്കുക. നമ്മളിവിടെ പറഞ്ഞ ആസിഡ്സ് എല്ലാം വീക്ക് ആസിഡ്സ് ആണ്. എന്നാൽ ലബോറട്ടറികളിൽ ഉപയോഗിക്കുന്നത് സ്ട്രോങ് ആസിഡ്സ് ആണ്. അതിന് എക്സാമ്പിളാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് ഒക്കെ. സൾഫ്യൂരിക് ആസിഡ് ഈസ് നോൺ ആസ് കിങ് ഓഫ് കെമിക്കൽസ്. സൾഫ്യൂരിക് ആസിഡ് രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. ഇൻഡിക്കേറ്റേഴ്സ്, ഇൻഡിക്കേറ്റേഴ്സ് ആർ സബ്സ്റ്റൻസസ് വിച്ച് ചേഞ്ച് കളർ ഡ്യൂ ടു ചേഞ്ച് ഇൻ pH. pHനനുസരിച്ച് നിറം മാറാൻ കഴിയുന്ന പദാർത്ഥങ്ങളെയാണ് സൂചകങ്ങളെന്ന് പറയാം. ഓക്കെ, നമുക്ക് ആസിഡ്സിനെയും ആൽക്കലിയെയും അതിൻ്റെ pH വെച്ച് നമുക്ക് തരംതിരിക്കാൻ കഴിയും. pH സ്കെയിൽ എന്ന് പറയുന്ന സ്കെയിലിൽ 0 to 14 ആണ് റീഡിംഗ് ഉണ്ടാവുക. ഓക്കെ, അതിൽ 0 to 7 വരെ, അതായത് ബിലോ 7, 7 താഴെയാണെങ്കിൽ ആ പദാർത്ഥം ആസിഡായിരിക്കും. 7 to 14 ഇടയിലാണെങ്കിൽ ആ പദാർത്ഥം ആൽക്കലി ആയിരിക്കും. അതിൻ്റെ വാല്യൂ, അതിൻ്റെ വില pH സ്കെയിലിൽ കാണിക്കുന്നത് 7 to 7 അത് ന്യൂട്രൽ ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ pH സ്കെയിലിൻ്റെ റീഡിംഗ് പറയാം. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, വിവിധ തരത്തിലുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നിട്ടുള്ള പദാർത്ഥം ആസിഡാണോ ആൽക്കലി ആണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ഹിബിസ്കസ് പേപ്പർ, ചെമ്പരത്തി ഉരച്ചുണ്ടാക്കിയ പേപ്പർ, അതുപോലെ ബീട്രൂട്ട് പേപ്പർ, ടെർമറിക്, മഞ്ഞൾ ഒക്കെ നമുക്ക് വീടുകളിൽ ലഭ്യമായ ഇൻഡിക്കേറ്റേഴ്സാണ്, സൂചകങ്ങളാണ്. ഓക്കെ, അതുപോലെ ലിറ്റ്മസ് പേപ്പർ, ബ്ലൂ ലിറ്റ്മസ് പേപ്പറുണ്ട്, റെഡ് ലിറ്റ്മസ് പേപ്പറുണ്ട്, ഫിനോഫ്തലിൻ, മീഥൈൽ ഓറഞ്ച് തുടങ്ങിയ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് നിലവിൽ ഉണ്ട്. വെൻ ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ഈസ് ഡിപ്പ്ഡ് ഇൻ ആസിഡ്, ദെൻ ഇറ്റ് ടേൺസ് ടു റെഡ്. ഇറ്റ് ഇസ് എ പ്രോപ്പർട്ടി ഓഫ് ആസിഡ്. ബ്ലൂ ലിറ്റ്മസ് പേപ്പർ നമ്മൾ ആസിഡിൽ മുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നിറം ചുവപ്പായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മൾ ചെമ്പരത്തി ഉപയോഗിച്ച് കഴിഞ്ഞാലും ആ ഒരു മാറ്റം കാണാൻ കഴിയും. അനദർ പ്രോപ്പർട്ടി ഓഫ് ആസിഡ് ഈസ് വെൻ ടു റിയാക്ട് വിത്ത് മെറ്റൽസ് ഹൈഡ്രജൻ ഈസ് പ്രൊഡ്യൂസ്ഡ്. ആസിഡിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ലോഹങ്ങളുമായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി ഹൈഡ്രജൻ വാതകത്തെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഹൈഡ്രജൻ എന്ന് പറയുന്നത് കത്തുന്ന വാതകമാണ്. ഹൈഡ്രജൻ വാതകത്തെ കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരനായ ഹെൻറി കാവൻഡിഷ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. ഇതിന് ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ലാവോസിയറാണ്.
ഹൈഡ്രജൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വാട്ടർ പ്രൊഡ്യൂസിങ് അഥവാ ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതാണ്. ആസിഡുകൾ വളരെ പെട്ടെന്ന് ലോഹവുമായി പ്രവർത്തിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ വിനാഗിരി, പുളി, മോര്, നാരങ്ങ ഇവയൊന്നും നമുക്ക് ലോഹപാത്രങ്ങളിൽ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ മോരൊഴിച്ച കറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് അലുമിനിയം പാത്രം ഉപയോഗിക്കാൻ പാടില്ല. അനദർ പ്രോപ്പർട്ടി ഓഫ് ആസിഡ് ഈസ് വെൻ ഇറ്റ് റിയാക്ട് വിത്ത് കാർബണേറ്റ്സ് കാർബൺ ഡൈ ഓക്സൈഡ് ഈസ് പ്രൊഡ്യൂസ്ഡ്. കാർബൺ ഡൈ ഓക്സൈഡ് ഈസ് എ ഗ്യാസ് വിച്ച് എക്സ്റ്റിങ്യൂഷസ് ഫയർ. ആസിഡുകളുടെ മറ്റൊരു സവിശേഷതയാണ് കാർബണേറ്റുമായുള്ള പ്രവർത്തനം. കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന തീ കെടുത്തുന്ന വാതകത്തെ പുറത്തുവിടുന്നു. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ ഇവയിലൊക്കെ അടങ്ങിയിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റാണ്. അപ്പോൾ ഇവയൊക്കെ ആസിഡുമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പുറത്തുവിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് വാതകമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്, നിങ്ങൾ ആൻസർ കണ്ടെത്തുക. ഓക്കെ. ഓക്കെ ഡിയേഴ്സ്, ഇതൊക്കെ ഒന്ന് ആൻസർ ചെയ്ത് നോക്കാം. നമ്മളെല്ലാം ഇത് ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ.